വളരെ രുചികരമായ ഒരു ചിക്കൻ റെസിപ്പിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. തീർച്ചയായും ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റാവുന്ന ഒരു വിഭവമാണിത്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 1 കിലോ ചിക്കൻ നന്നായി ചെറുതായി കട്ട് ചെയ്തെടുക്കുക, ഒരു കോഴിമുട്ട, ഒരു ലെമൺ, മൈദ 2 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ജീരകപ്പൊടി 1/2 സ്പൂൺ, ഗരം മസാല 1 സ്പൂൺ, മല്ലിപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, ഉപ്പ് സാൾട്ട് ആവശ്യത്തിന്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 സ്പൂൺ, മല്ലിച്ചപ്പ്, വേപ്പില, 3 പച്ചമുളക്, കോൺഫ്ലവർ 1 ടീസ്പൂൺ, പിന്നെ ഫുഡ് കളർ ആവശ്യമുണ്ടെങ്കിൽ റെഡോ ഓറഞ്ചോ 2 ഡ്രോപ്സ് ഇടുക, പിന്നെ ആവശ്യത്തിന് ഓയിൽ. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിനുവേണ്ടി 2 സ്പൂൺ മൈദ എടുക്കുക, 1 സ്പൂൺ കോൺഫ്ലവർ ഇടുക, ചില്ലി പൗഡർ 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, ജീരകപ്പൊടി 1/2 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, സാൾട്ട് ആവശ്യത്തിന്, ഒരു കോഴിമുട്ട, ഒരു സ്പൂൺ ലെമൺ, ഒരു ലെമൺ, മല്ലിയില, വേപ്പില ചേർക്കുക. അതിനുശേഷം 3 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇടുക, നന്നായി മിക്സ് ചെയ്യുക. അതിനകത്ത് ഫുഡ് കളർ ചേർക്കുക ആവശ്യമുണ്ടെങ്കിൽ. ഞാനിതിൽ ഓറഞ്ച് കളർ എടുത്തിട്ടുള്ളത്. റെഡ് കളറാണെങ്കിൽ ഒന്നുകൂടി സ്റ്റൈലാവും. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇടുക, എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ട് ചിക്കൻ്റെ മേലെ നന്നായി മസാല പുരട്ടുക, നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് സ്പൈസി ആക്കണമെങ്കിൽ ആക്കാം. ഇതിപ്പോൾ മീഡിയമാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്പൈസ് ഞാൻ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ ഹോട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് ചില്ലി പൗഡർ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. ഇത് ശരിക്കും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ് കിടക്കുന്നത്. അതിനുശേഷം നന്നായി കവർ ചെയ്യുക. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് നന്നായി ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഇത് നമുക്ക്
3-4 മണിക്കൂർ നമ്മൾ ചില്ലറിൽ വെക്കണം. ഓക്കെ, നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 3 മണിക്കൂറോ 4 മണിക്കൂറോ മിനിമം ഇത് നമ്മൾ ചില്ലറിൽ വെക്കണം. ഓക്കെ, ഇത് 3 മണിക്കൂർ 4 മണിക്കൂർ കഴിഞ്ഞിട്ട്, ഇതിപ്പോൾ 4 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഇതെടുക്കുന്നത് ഇതിനകത്തുനിന്ന്. എന്നിട്ടത് ഓപ്പൺ ചെയ്തു ഒന്നുകൂടി ഒന്ന് മിക്സാക്കി. പിന്നെ നല്ല ക്രിപ്സി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്യുന്നതിന് മുന്നായിട്ട് 1 സ്പൂൺ നമുക്ക് റൈസ് പൗഡർ ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി ക്രിപ്സി ആയിട്ടിരിക്കും. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ആവണം. പൗഡർ ശരിക്ക് അതിൽ മെൽറ്റ് ആവണം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടി നോക്കാം. അതിനായി നമ്മൾ ഫ്രൈ പാൻ വെക്കുക. ആദ്യം ഒന്ന് നന്നായി ചൂടാക്കുക. അതിനുശേഷം ഓയിൽ നമ്മൾ അതിലൊഴിക്കാവുന്നതാണ്. ഓയിൽ നമുക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിൽ, കോക്കനട്ട് ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഫ്രൈ പാൻ ഒന്ന് നന്നായി ചൂടാവണം. ഓയിൽ റെഡി ആവണം. അപ്പോൾ ഏകദേശം ഓയിൽ ചൂടായിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്യാം. ചൂടായിട്ടുണ്ടാകും, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കത് ആ ചൂടായ ഓയിലിലേക്ക് കുറേശ്ശെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കുന്നതാണ് നല്ലത്. കൂടുതൽ ഫ്ലെയിം വെച്ചാൽ അത് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വെക്കാം. ഏകദേശം ഒരു സൈഡ് കംപ്ലീറ്റ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം. ഒന്ന് മിക്സ് ആക്കാം. നന്നായി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രൈ ആയി. ഇപ്പോൾ ഒന്ന് ചിമ്മിലിടാം. കുറച്ചേക്കാം, നന്നായി കുറച്ചേക്കാം. ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് റെഡ് കളറാണെങ്കിൽ ആണ് നമ്മൾ ചേർത്തിരുന്നെങ്കിൽ ഒന്നുകൂടി നല്ല കളർഫുള്ളാവും. ഇത് നമ്മൾ ഓറഞ്ച് കളറാണ് ചേർത്തത്. അതാണ് ഒരു ഇത്. റെഡ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് കളർ കിട്ടും നമുക്ക്. അങ്ങനെ ഫ്രൈ ആയത് നമ്മൾ മാറ്റുക. ഓയിൽ പോകാൻ വേണ്ടി ഇതുപോലെ നമുക്ക് വയ്ക്കാം. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, റെഡ് കളറാണ് നമ്മൾ ചേർത്തിരുന്നെങ്കിൽ ഒന്നുകൂടി കളർഫുള്ളാവും. പിന്നെ ഇതിൽ സ്പൈസി ഒന്നും അധികം ഇല്ല. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു രൂപത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
സംഭവം ശരിയായിട്ടുണ്ട്. പിന്നെ നമ്മളിതൊന്ന് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് ഒരു 3 കട്ട് ചെയ്തിട്ട്, പിന്നെ കുറച്ച് കറി ലീവ്സും മല്ലിയിലൊക്കെ കൂടിയിട്ടൊന്ന് ജസ്റ്റ് അതിലേക്ക് ഇട്ടൊന്ന്, തീ ഓഫിലാണ് കിടക്കുന്നത്. ജസ്റ്റ് ആ റെഡ് ചില്ലി അതുകൂടെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. റെഡി ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 പീസ് ചില്ലിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. 3 പീസ് ഗ്രീൻ ചില്ലിയും ഏകദേശം ഫ്രൈ ആയിട്ടുണ്ടത്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശരിയായ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് വെറുതെ കഴിക്കാം, മീൻസ് ചപ്പാത്തിയിലേക്ക് കഴിക്കാം, കുബൂസിലേക്ക് കഴിക്കാം, പത്തിരിയിലേക്ക് കഴിക്കാം, പൊറാട്ടയിലേക്ക് കഴിക്കാം, അല്ലെങ്കിൽ സ്നാക്സ് പോലെ വെറുതെ കഴിക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അങ്ങനെ മൾട്ടി യൂസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. എനിക്കിഷ്ടപ്പെട്ട റെസിപ്പി ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കബാബ് റെഡിയാണ്. ബാംഗ്ലൂർ വളരെ സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണിത്. ബാംഗ്ലൂർ ഏത് ഹോട്ടലിൽ പോയാലും അവിടെ സ്പെഷ്യലായിട്ട് കിട്ടുന്നതാണ് ചിക്കൻ കബാബ്. ഓക്കെ, നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യും. ഈ വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക. വീണ്ടും കാണുന്നത് വരെ ബൈ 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 ബൈ.